അങ്ങനെ ഞങ്ങളും പൊക്കി ഒരു കിഡിലൻ ഹമൂറിന. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ സൈഡിലുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. ലൈക്ക്, കമൻറ്റ് ആൻഡ് ഷെയർ ഓൾസോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഷിംഗ് സ്പോട്ട്. നമ്മൾ വന്നിരിക്കുന്നത് അജ്മാനിലാണ്. ഇത് ബീച്ച് സൈഡാണ്. ഇത് രാവിലത്തെ ഒരു വ്യൂ ആണ്, കാരണം നമ്മൾ വന്നിരിക്കുന്നത് രാത്രിയാണ്. അപ്പോൾ രാത്രി നമുക്ക് ക്ലിയർ ആയിരിക്കില്ല, അതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ രാവിലത്തെ ഒരു വ്യൂ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി വരുന്നത് നൈറ്റ് വ്യൂ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സെയിം സ്പോട്ടിൻ്റെ നൈറ്റ് വ്യൂ ആണത്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ ചൂണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ബെയ്റ്റായിട്ട് യൂസ് ചെയ്യുന്നത് ചെമ്മീനാണ്. ഒരു 3 ഹുക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. 3 പീസ് ചെമ്മീൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടെ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് മീൻ കിട്ടി. ഇത് നൈസർ എന്ന് പറഞ്ഞൊരു മീനാണ്. ഇത് അധികം വലിയ മീനൊന്നുമില്ല, ചെറിയ സൈസ് മീനാണ്. പക്ഷേ ഫ്രൈ ചെയ്യാനൊക്കെ നല്ല ഒരു മീനാണ്. ഇത് നമുക്ക് ഇതിന് മുമ്പ് ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൊള്ളാം. അപ്പോൾ പിന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ, 2 മീൻ ഒരുമിച്ച് കിട്ടി. കാരണം കണ്ടോ, 2 ഹുക്കിൽ 2 മീൻ ഒരുമിച്ചാണ് നമുക്ക് കിട്ടിയിരുന്നത്. അടിപൊളി, എന്തായാലും സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ 2 എണ്ണം നമുക്ക് വീണ്ടും കിട്ടി. നൈസ് തന്നെയാണ് മീൻ, കാരണം ഈ ഭാഗത്ത് ഈ മീൻ ധാരാളം ഉണ്ട്, അതുകൊണ്ടാണ് ഇത് പെട്ടെന്നൊന്ന് പിടിക്കുന്നത്. അടുത്ത ചൂണ്ടയിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു അടിപൊളി ഹമൂറിനാണ്. നല്ല സൈസായിട്ടുള്ളൊരു ഹമൂറാണ്, ചെറുതല്ല, ഇത് വലുതാണ്. നല്ല അടിപൊളി, നല്ല സൂപ്പർ ഹമൂർ. ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ കൊളുത്ത് 2, അതിൻ്റെ വായിലും ഒരെണ്ണം കയറിയിട്ടുണ്ട്, പിന്നെ അതിൻ്റെ ചകരയുടെ സൈഡിലും ഒരെണ്ണം കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫിഷിങ് എന്തായാലും പൊളിച്ച് നമുക്ക് അടിപൊളി മീനൊക്കെ കിട്ടി. അപ്പോൾ ഇനി എന്തായാലും ഇവനെ കൊണ്ടുപോയിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒരു അടിപൊളി ഡിഷ് എന്തെങ്കിലും ഉണ്ടാക്കാം. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഐലൻഡ് ഫുഡ് ട്രാവലർ. ഞാൻ ജീവൻ. പിന്നെ നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ അജ്മാലിൽ പോയിട്ട് നമ്മൾ ഫിഷിങ്ങിന് പോയിരുന്നു. അപ്പോൾ ഒരു ഹമൂർ കിട്ടിയായിരുന്നു, പിന്നെ 4-5 ചെറിയൊരു നൈസർ എന്ന് പറഞ്ഞ ചെറിയ മീൻ കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ ഹമൂർ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ തൊലിയൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഗ്രില്ല് പോലെ എന്തെങ്കിലും ചെയ്യാൻ നോക്കി. അപ്പോൾ ഞാൻ മീൻ കാണിച്ചത് കാരണം ആ ഒരു ഹമൂർ കിട്ടി. നമുക്ക് 4-5 ചെറിയ മീൻ കിട്ടി. നമ്മുടെ മീനൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട് ഹമൂർ. പിന്നെ നമ്മൾ ആ ചെറിയ നൈസർ മീൻ, ആ മീനെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇവനെ ഉണ്ടല്ലോ ഗ്രില്ല് ചെയ്ത് തേങ്ങാപ്പാലൊക്കെ വെച്ച് ഒരു വെറൈറ്റി സാധനം ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ഫിഷൊന്ന് നമുക്ക് മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ ഇടാം. ഇതിലേക്ക് 1/2 സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇടാം. ഒരു 1/2 ലെമണും കൂടി പിഴിഞ്ഞ് ഒഴിക്കാം. കുരു നമുക്ക് എടുത്ത് കളയാം. കുറച്ച് സോൾട്ടും കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 1/2 മണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മുടെ ഹമൂർ ഫിഷ് നമുക്ക് പാൻ ഗ്രിൽ ചെയ്തെടുക്കാം. നമ്മുടെ പാൻ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ വെച്ച് കൊടുക്കാം. കുറച്ച് ഓയിൽ മതി. നമ്മുടെ എണ്ണ ചൂടായിട്ട് വരുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി ഫിഷ് വെക്കാം. നമുക്ക് ഫിഷ് ഒന്ന് ഇനി മറിച്ചിടാം. അപ്പോൾ ഒന്നുകൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാ സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്രില്ലായിട്ട് ഇരിക്കട്ടെ. നമ്മുടെ ഫിഷ് ഏകദേശം ഗ്രിൽഡ് ആയിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ നമുക്ക് ഈ ഫിഷിന് വേണ്ടി സ്പെഷ്യൽ ഗ്രേവി റെഡിയാക്കി എടുക്കാം. നമ്മൾ സെയിം പാൻ തന്നെ വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. ആദ്യം 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, ഇനി കുറച്ച് ക്യാപ്സിക്കം കൂടി ഇടുക. ഇനി നല്ലപോലെ മിക്സ് കൊടുക്കുക. കുറച്ച് സോൾട്ടും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ഇത് വഴന്ന് വരുമ്പോൾ നമുക്കൊരു സ്വല്പം മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇടാം. നല്ലപോലെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് 1/4 കപ്പ് കോക്കനട്ട് മിൽക്ക് കൂടി ചേർക്കാം. അപ്പോൾ നമ്മുടെ ഈ ഗ്രേവി നൈസായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി ഫിഷ് ആഡ് ചെയ്യാം. നമുക്കിതൊരു 5 മിനിറ്റ് ഒന്ന് ജസ്റ്റ് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം. അപ്പോഴേക്കും ഇത് റെഡിയാവും. അപ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. നമുക്ക് മൂടി മാറ്റി നോക്കാം. അപ്പോൾ നമ്മുടെ സാധനം സെറ്റായി അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. നമ്മുടെ ഹമൂർ വിത്ത് കോക്കനട്ട് സോസ് അടിപൊളി ഒരു പുതിയൊരു വെറൈറ്റി സാധനമാണ്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിതൊന്ന് ബൗളിലേക്ക് മാറ്റാം. ഇനി അപ്പോൾ നമ്മുടെ ഈ സ്പെഷ്യൽ ഫിഷിൻ്റെ ഐറ്റം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആന്റണി ജീവൻ സൈനിങ് ഓഫ്. താങ്ക് യു.